കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വപ്നാസ് ക്രാഫ്റ്റ് ആൻഡ് ഫുഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തുണി കൊണ്ട് നല്ല അടിപൊളി തൊപ്പിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നെറ്റ് തുണി ഉപയോഗിച്ചോ, ജീൻസിൻ്റെ തുണി ഉപയോഗിച്ചോ, അല്ലെങ്കിൽ നെറ്റ് നമുക്ക് നല്ല കോട്ടൻ്റെ തുണികളൊക്കെ ഉപയോഗിച്ച് അടിപൊളി തൊപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് തയ്യലൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല. കണ്ടല്ലേ, നമുക്ക് ആദ്യം ഒരു തുണിയെടുത്ത് ഒരു റൗണ്ട് വരച്ചെടുക്കാം കേട്ടോ. ഒരു വൃത്തം വരച്ചെടുക്കാം, സാമാന്യം വലിപ്പമുള്ള ഒരു വൃത്തം വരച്ചെടുക്കാം. പിന്നെ ഇതുപോലെ ഒരു ചെറിയ പീസ് രണ്ടാക്കി മടക്കിയെടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ രണ്ടാക്കി മടക്കിയെടുക്കുക. വലിയ വലിപ്പം വേണ്ട, നമുക്ക് ഇത്ര വീതി മതിയാവും. അതുകൊണ്ട് ഈ വലിപ്പത്തിൽ എടുക്കാം. വലിയ ആൾക്കാർക്കാണ്, ഇച്ചിരി കൂടെ വലിയ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ വലിപ്പത്തിൽ എടുത്താൽ മതി. ഇപ്പോൾ കൊച്ചു കുട്ടികളാണല്ലോ ഇങ്ങനത്തെ ക്യാപ്പ് സാധാരണയായിട്ട് വയ്ക്കുക, അങ്ങനത്തെ തൊപ്പി. അപ്പോൾ നമുക്ക് ഈ വീതി മതി. അങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ലൈനിങ് അങ്ങനെ വെച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അത് നൈറ്റിയുടെ തുണിയാണ് ഞാൻ എടുത്തേക്കണേ. അതുകൊണ്ട് തന്നെ പാൻറ്റിൻ്റെ തുണിയാണ് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കട്ടിക്ക് വേണ്ടി ഇട്ട് കൊടുത്തേക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസോ അതല്ലെങ്കിൽ വല്ല നെറ്റിൻ്റെയോ എന്തെങ്കിലും കട്ടിക്ക് വേണ്ടി വെച്ച് കൊടുക്കുക. നെറ്റ് തുണി ഇട്ടാലും മതി. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈനിങ് പീസ് ആയാലും മതി, ഒരു ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഇട്ട് അടിച്ചെടുക്കുക. അതുപോലെ തൊപ്പിയുടെ അടിഭാഗത്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഞൊറിഞ്ഞടിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഞൊറിഞ്ഞ് അടിച്ചെടുക്കുക. അതിൻ്റെ ചുവട്ടിൽ എല്ലാത്തിനും ഞാൻ ലൈനിങ് വെച്ചിട്ടുണ്ട്, എന്നാലത് ഭംഗിയിൽ ഇരിക്കുള്ളൂ. കണ്ടില്ലേ, ഇനി നമ്മൾ ഇതിനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മേലെ കണ്ടില്ലേ, ഈ വൃത്തത്തിൻ്റെ ഇതുമ്പോൾ വെച്ച് നമുക്ക് ഈ സൈഡിൽ അടിച്ചെടുക്കണം. അപ്പോൾ മറപുറം ഇട്ട് അടിച്ചെടുക്കുക, എന്നാലേ നമ്മൾ നിവർത്തുമ്പോൾ അത് നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ. നമുക്കിനി ഇത് അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുക. ഈ സൈഡ് ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു എലാസ്റ്റിക് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ എലാസ്റ്റിക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഊരി പോകാണ്ട് അവിടെ ഇരുന്നുള്ളൂല്ലോ. ഇത് ഞങ്ങൾക്ക് കൂട്ടി ജോയിൻ്റ് ചെയ്യാം. ഈ സൈഡ് ഭാഗം നമുക്കിനി കൂട്ടിയടിക്കാം. കണ്ടോ, ഇത്ര സിമ്പിളായിട്ടാണ് തൊപ്പിയൊക്കെ ഉണ്ടാക്കിയ. കടയിലൊക്കെ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് കിട്ടില്ല, നല്ല ഡിസൈനുകൾ ഉണ്ടാവില്ല. ഒക്കെ ഒരു ജാതി എങ്ങനെ ആയിട്ടായിരിക്കും നല്ലതൊന്നും കിട്ടാനായിട്ട് പ്രയാസമാണ്. എന്നാൽ നല്ല റേറ്റുമാണ് ഇതിന്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നെറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ അതുപോലെ ഷെൽ വർക്കോ ഭംഗിയിൽ എന്തെങ്കിലുമൊക്കെ പൂവൊക്കെ തുന്നി പിടിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ കല്ലുകൾ ഒട്ടിച്ച് വയ്ക്കുക, എന്നൊക്കെ ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പ്രത്യേകിച്ചും കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഇതുപോലെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്